ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് വീക്കെൻഡാണ്, സാറ്റർഡേ ആണ്. ഇന്ന് നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്. കാണാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ കുളിച്ച് വന്നു, ഇനി റെഡി ആവണം. അപ്പം ഇന്ന് ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കണ്ണപ്പം റെഡി ആവുന്നുണ്ട്. ഞാനും പോയി റെഡി ആയിട്ട് വരാം കേട്ടോ. ഉണ്ടോ, ഇവിടെ മഴ പെയ്യാണ്. മഴ ഭയങ്കര കാറ്റാ. ഭയങ്കര കാറ്റ്. ഷീറ്റൊക്കെ പറഞ്ഞോ നോക്കി. കാറ്റടിക്കണോക്കെ ഇതെന്തുണ്ടാവും? എനിക്ക് പേടിയാണ്. ഒന്നും കാണാനില്ല അപ്പുറത്ത് നിന്നും. ഞാൻ ബാൽക്കണിന്ന് പേടിച്ചിട്ട് ഇങ്ങോട്ട് കയറി നിന്നിട്ടോ. ഒന്നും കാണാനില്ല, ഒന്നും കാണാനില്ല. ഗ്ലാസ്സൊക്കെ ഇളകുന്നുണ്ട്. എനിക്ക് പേടിയുണ്ട്. കണ്ടാ, അത്രയും വ്യൂ ഇതുവരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ വന്നതാ. കണ്ടോ, അപ്പുറത്തണ്ട ചെറുതായിട്ട് പക്ഷെ മാറി. ഇക്ക മാർക്കാന്ന് ചോദിച്ചാൽ ഇതാ ഒരു ഉത്തരവുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ റെഡി ആവണതിന്റെ മുന്നേ ഉണ്ടായിരുന്നു. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. മിറർ അഡിക്റ്റ്. മിറർ അഡിക്റ്റ് നല്ലത്. ആണ് മിറർ അഡിക്റ്റാ. ലൈറ്റ് ഓഫ് ആക്കണേ. പോവാ. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് ഓഫ് ദ ഡേ, ഞാൻ ഒരു യെല്ലോ ഡ്രസ്സും ഒരു ബ്ലാക്ക് പാൻറ്റും ഇട്ടിട്ടുള്ളൂ. ദിസ് ഇസ് മൈ ഔട്ട്ഫിറ്റ്. റൂമ് പൊട്ടി ഇറങ്ങാണ്. പോവാ. നിങ്ങളിതാ ബിൽഡിങ്ങിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. എന്തെങ്കിലും കഴിക്കണം, ചായ കുടിക്കണം. ചെറുതായിട്ട് വിശക്കുണ്ട്. കഴിഞ്ഞ ഞങ്ങളൊരു വ്ളോഗില് ഞാൻ ഒരു കോഫി കുടിക്കണം എന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ നെയ്ച്ചോറ് കഴിച്ചു. അങ്ങനെ പിന്നെ വേറെന്താ കണ്ണപ്പ പറയൂ. വെള്ളമാണ് കേട്ടോ ഇവിടെ മൊത്തം. കണ്ടാ, മഴ പെയ്തിട്ട് വെള്ളമായതാണ്. നല്ല കാറ്റുണ്ടായിരുന്നു ഇന്നിവിടെ. ഇതാണ് നമ്മളുടെ അടുത്തുള്ള മാൾ കേട്ടോ. മെഗാമാളിൻ്റെ അടുത്തായിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെ കുറുക്കുന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ നല്ല കോഫി കിട്ടും. കോഫി കുടിക്കാം. യോ, എന്തൊരു വെള്ളം അവിടെ അല്ലേ. റോഡിൽ ഭയങ്കര വെള്ളം. നല്ല കാറ്റും മഴയുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഷൂ ഒക്കെ ഇട്ട് ഇറങ്ങിയതാണ്. എനിക്ക് എന്ത് ചെയ്യണോ?
എന്തായിരിക്കും പത്തിരി പത്തിരി ഇല്ല നെയ്പത്തിരി നെയ്പത്തിരി പിന്നെ ഒരു ഏലാഞ്ചി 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 നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല? എനിക്ക് മനസ്സിലായില്ല അങ്ങനെ ഞങ്ങൾ കോഫി ഏലാഞ്ചിയും നെയ്പത്തിരിയും പറഞ്ഞു. ഏലാഞ്ചി എങ്ങനെയുണ്ട്? ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത്. ആണോ ഏലാഞ്ചിയോ? ഏലാഞ്ചി ഇതാണ് ഞാൻ ഇലയുടെ അങ്ങനത്തെ കഴിക്കുമ്പോൾ ഗോതമ്പിൻ്റെ ഉള്ളിൽ ഗോതമ്പ് ദോശയുടെ ഉള്ളിൽ ദോശ കോട്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ നാളികേരം ശർക്കര കിട്ടില്ല. ഞാൻ ഈ ദോശയിൽ ആദ്യമായിട്ട് കഴിക്കും. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ചായ കുടിച്ചു ഞങ്ങൾ ഇറങ്ങണം. അങ്ങനെ നമ്മളെത്തി. ശ്രീകുട്ടൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ ഗല്ലിയാണിത്. ഇവിടുന്ന് കാണുകയാണോ? ഇപ്പൊ നമ്മള് അത് ഷാർജ ഇത് ദുബായ്. അപ്പോൾ നമ്മൾ ഷാർജ ദുബായ് ബോർഡർ കടന്നു. അപ്പുറത്ത് അത് ഷാർജയും ഇത് ദുബായ് ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ണിക്കുട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പണികൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം ഇവിടുന്ന് സെറ്റായി ഇറങ്ങാൻ വേണ്ടി നോക്കുക കേട്ടോ. ഉണ്ണിക്കുട്ടനെ ശ്രീകുട്ടൻ അങ്ങോട്ട് വിളിച്ചു വരുത്തിക്കോളും. അവരിടയ്ക്ക് അവിടെ ആ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോകാറുണ്ട്. അപ്പോൾ ബർത്ത്ഡേ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതൊക്കെയായിരുന്നു പരിപാടി. അപ്പോൾ ഓക്കെ, ബായ്. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.